വെൽക്കം ബാക്ക് ടു ARATHI'S റെസിപ്പി. അപ്പം ഇന്ന് നമ്മൾ ആസ് ഐ പ്രോമിസ് നമ്മൾ 10 റെസിപ്പീസ് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ ഇന്ന് ലക്കി വിന്നറിനെ ലക്കി ഡ്രോ എടുക്കാൻ പോവാണ്. അപ്പം നമ്മൾ ഇവിടെ അടുത്തുള്ള ഒരു പാർക്ക് തന്നെയാണ് അതിന് വേണ്ടിയിട്ട് പോകുന്നത്. മാധുവിന്റെ കുറച്ച് ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്. എല്ലാവരും ഇനിയ, നന്ദ, ഋഷി. പാർക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിനെ മുന്നേ ഒരു വ്ലോഗ് ചെയ്തിരുന്നു ആ പാർക്കിൽ വെച്ചിട്ട്. ഇനിയും ഞാനും മാധുട്ടിയും കൂടെ. അപ്പം സെയിം പാർക്ക് തന്നെയാണ് നമ്മൾ പോകുന്നത്. ഇനി എന്ന ലക്കി ഡ്രോ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ. ARATHI'S റെസിപ്പി ഇതുവരെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതാ നമ്മൾ പാർക്കിലെത്തി. അപ്പം ലക്കി ഡ്രോന് വേണ്ടിയിട്ട് നമ്മൾ ചിട്ടൊക്കെ എടുക്കാൻ പോവാണ്. നമ്മളെല്ലാം പ്രിന്റ് ചെയ്ത് ടൈപ്പ് ചെയ്തിട്ടൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കട്ട് ചെയ്യേണ്ട പരിപാടിക്കാണ്. അപ്പോൾ അതൊക്കെ ചെയ്തിട്ട് നമ്മളിപ്പം തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ട്രൈപോഡൊക്കെ ഫിക്സ് ചെയ്യാണ്. അത് കഴിഞ്ഞതിന് ശേഷം കാണാം കേട്ടോ. നന്ദ, ഋഷി, ഹായ്. ഇനിയ, ഹായ്. നമുക്ക് മൊത്തം 66 പേരുടെ പേരാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ 66 ആളുകളിൽ നിന്നാണ് നമ്മൾ ഈ ലക്കി ഡ്രോ ചെയ്യുന്നത്. അപ്പം പെട്ടെന്ന് തന്നെ കാണാം കേട്ടോ. അപ്പോൾ ഒക്കെ റെഡിയാക്കുകയാണേ. സെറ്റ് ആയിട്ട് അവിടെ ലക്കി ഡ്രോ 66 പേരുടെ പേരും എഴുതി വെച്ചിട്ടുണ്ട്. എല്ലാം പ്രിന്റ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ബോക്സ് നമ്മൾ എടുക്കാൻ പോവാണ്. മാധുട്ടിയാണ് എടുക്കാൻ പോകുന്നത്. സോ ലെറ്റ്സ് സ്റ്റാർട്ട്. നോക്കാം who is the lucky draw winner. FK's World. FK's World. Congrats FK's World. Okay. So congrats FK's World. So FK's World നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ഇമെയിൽ ID ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അല്ലെങ്കിൽ നമ്മളിവിടെ കൊടുക്കാം. നമ്മളിപ്പോൾ തന്നെ ഒരു ടാഗ് പോലെ ഇടാം സ്ക്രീനിൽ. അപ്പോൾ നിങ്ങൾ ആ ഇമെയിലിൽ നിങ്ങളുടെ അഡ്രസ്സും പേരും വെച്ചിട്ട് കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ ഇനി ഇൻസ്റ്റാഗ്രാം പേജിലോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജിലോ വന്നിട്ട് നിങ്ങളുടെ അഡ്രസ്സും പേരും തരാം. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ
വിഷ് യു ഓൾ ദ ബെസ്റ്റ്. പിന്നെ FKS വേൾഡ് നിങ്ങൾ എന്തായാലും 2 ദിവസത്തിനുള്ളിൽ തന്നെ നമ്മൾ കോൺടാക്ട് ചെയ്യണം കേട്ടോ. കോൺടാക്ട് ചെയ്തിട്ടില്ല എങ്കിൽ ഈ ഒരു പ്രൈസ് നമ്മൾ വേറൊരാൾക്ക് കൺസിഡർ ചെയ്യുന്നതായിരിക്കും. നമ്മളത് ട്രാൻസ്ഫർ ചെയ്യും. അപ്പോൾ 2 ദിവസത്തിനുള്ളിൽ നമ്മൾ പിന്നെയും ഒരു വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും എന്തായാലും ഒരു 2 days എന്തായാലും നമ്മളെ കോൺടാക്ട് ചെയ്യണേ. പങ്കെടുത്ത പാർട്ടിസിപ്പേറ്റ് ചെയ്ത എല്ലാവർക്കും താങ്ക്സ് എ ലോട്ട്. നിങ്ങളെല്ലാവരും തന്നെ ഒരുപാട് പേര് ഇതിന് വേണ്ടിയിട്ട് പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നു. എല്ലാവർക്കും താങ്ക്സ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി അടുത്തൊരു ഗിഫ്റ്റ് റൗണ്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ അതിലും തീർച്ചയായിട്ടും എല്ലാവരും ഇതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം. താങ്ക് യു. ബൈ. താങ്ക് യു ഫോർ വാച്ചിങ്.